വെൽക്കം ടു യൂണിവേഴ്സൽ ട്രൂ സ്റ്റോറീസ്. യൂണിവേഴ്സൽ ട്രൂ സ്റ്റോറീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് യൂണിവേഴ്സൽ ട്രൂ സ്റ്റോറീസിലൂടെ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നത് ഒരു ഭീമൻ ചരക്ക് കപ്പലിനെയാണ്. മുൻകാലങ്ങളിൽ ചരക്ക് കൈമാറ്റം കരയേക്കാൾ കൂടുതൽ കപ്പൽ മാർഗമാണെങ്കിലും ആദ്യത്തെ കണ്ടെയ്നർ ഷിപ്പ് ലോഞ്ച് ചെയ്തത് ഫെബ്രുവരി 1931 കപ്പലിൻ്റെ പേര് ഓട്ടോ കാരിയർ എന്നാണ് വിളിച്ചിരുന്നത്. 1931 സദേൺ റെയിൽവേ യുകെക്കായിരുന്നു ഓണർഷിപ്പ് അവകാശം. ആകെ 21 കണ്ടെയ്നേഴ്സ് സ്ലോട്ട് മാത്രമായിരുന്നു അതിൽ ഉൾക്കൊള്ളാവുന്ന ശേഷി. ഓട്ടോ കാരിയർ ഷിപ്പ് ട്രാൻസ്പോർട്ട് ചെയ്തിരുന്നത് കാറുകൾ, വാനുകൾ, പിക്കപ്പ് ട്രക്കുകൾ ആയിരുന്നെങ്കിൽ 1956 പ്രവർത്തനം ആരംഭിച്ച് സക്സസ്ഫുൾ കൊമേഴ്ഷ്യൽ കപ്പലായ ഐഡിയൽ എക്സിന് 8 അടി വീതിയും 8 അടി ഉയരമുള്ള കണ്ടെയ്നറുകളെ വഹിക്കാൻ കഴിവുള്ളതുമാണ്. എന്നാൽ ഇന്ന് നാം പറയാൻ പോകുന്നത് ഇവരെ പറ്റിയൊന്നുമല്ല. കാലങ്ങൾ ഒരുപാട് കടന്നുപോയി. 2023 കഴിയാറായി. പല കൊമ്പന്മാരും വന്നുകൊണ്ടേയിരുന്നു. എന്നാൽ നിറം കൊണ്ടും ആകാരവടിവ് കൊണ്ടും ലോകത്തിന്റെ മനം കവർന്ന എവർഗ്രീൻ കമ്പനിയുടെ എവർ എലോട്ടിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ യൂണിവേഴ്സൽ ട്രൂ സ്റ്റോറിയിലൂടെ സംസാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. 2021 ഓഗസ്റ്റിലെ റെക്കോർഡ് പ്രകാരം 24,000 കണ്ടെയ്നറുകളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള കപ്പലാണ് എവർഗ്രീൻ കമ്പനിയുടെ എവർ എലോട്ട് എന്നത്. 22.6 നോട്ടിക്കൽ മൈലാണ് ഇവളുടെ മാക്സിമം സ്പീഡ്. അതായത് ഏകദേശം 50 km/h. 2021 ജൂലൈ 28 ഇവളെ നിർമ്മിച്ചത്. ഏകദേശം 400 മീറ്ററിന് മുകളിലാണ് എലോട്ടിന്റെ നീളം. 62 മീറ്ററിന് മുകളിൽ വീതിയും വരും. 1912 മുങ്ങിപ്പോയ ടൈറ്റാനിക്കിനെ വെച്ച് നോക്കുമ്പോൾ ടൈറ്റാനിക് വെറും ശിശു മാത്രം. ഏകദേശം 4-5 ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പം വരും എലോട്ടിന്. 1,91,000 ടൺ ഭാരം വഹിക്കാൻ കഴിവുള്ളതാണ് എലോട്ട്. എലോട്ടിന് 9 ഡെക്കാണ് ഉള്ളത്, ഒബ്സർവേഷൻ പോയിന്റിന് താഴെ. 2023 വേൾഡ്സ് 4th ലാർജസ്റ്റ് കണ്ടെയ്നർ ഷിപ്പ് എന്ന പദവി ലഭിച്ചിരുന്നു. ഏകദേശം $145 ചെലവിട്ടാണ് എലോട്ടിനെ നിർമ്മിച്ചത്. ലോകരാജ്യങ്ങളുടെ കൂടെ ഇടം പിടിക്കുന്ന ഇന്ത്യ എന്ന വൻ ശക്തിക്ക് ഇതുവരെ എവർ എലോട്ടിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. വിഴിഞ്ഞം പോർട്ടിന് 24,000 TEUs കപ്പാസിറ്റിയുള്ള കപ്പലിനെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് പറയുന്നു. നമുക്കും നല്ലൊരു നാളെ പ്രതീക്ഷിക്കാം. എവർ എലോട്ടിനെ നമുക്കും നമ്മുടെ രാജ്യത്ത് കാണാൻ കഴിയും. എല്ലാ ഇന്ത്യക്കാർക്കും ഈ കാഴ്ച കാണാൻ സാധിക്കട്ടെ എന്ന ശുഭവിശ്വാസത്തോടെ സൈനിങ് ഓഫ് ഫ്രം യൂണിവേഴ്സൽ ട്രൂ സ്റ്റോറീസ്.